ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ അന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു പൂച്ചക്കുഞ്ഞുങ്ങളെ കാട്ടുന്നത്. ഇപ്പം ഞാൻ വീണ്ടും ഇതിനെ കാട്ടാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. വെറുതെ നിങ്ങളെ എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിക്കി ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് പേടിയുള്ളവനാണ്, എന്നാലും കുഴപ്പമില്ല. വിക്കിക്കാണ് ഏറ്റവും കൂടുതൽ തടിയുള്ളത്. ഇവൻ റിക്കി, നമ്മളത് റിക്കിയാണ് അവൻ. ഇത് എൻ്റെ പൂച്ചയാണ്. വിക്കി എൻ്റെ കസിൻ ആശുവിൻ്റെ പൂച്ചയാണ്. ഇവനാണ് നമ്മുടെ ഫിക്കി. ഇവൻ സുന്ദരനാണ്, ബ്രൗണാണ് മൊത്തം. ഇവൻ മറ്റുള്ള പൂച്ചകളെക്കാൾ വ്യത്യാസമുള്ളവനാണ്. ഇവൻ മൊത്തം ബ്രൗണാണ്, മറ്റേതൊക്കെ ബ്രൗണും വെള്ളയാണ്. ഇവൻ കുറച്ച് സുന്ദരനൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. ബൈ.